Ukraine Odessa in the Romanian Adrati Lake, Palayanam Chin the day, Malayali with Hartigal Sanjericha, bus in Adigil, bomb is Podanam. Odessa which a Russian bombing in the Kutigal Rakshapata, Talana Rikana, Vivangal Mai, Rajukumar Cherigiana, Rajukumar Nitipik in the River Mana, I pull Lepima Unda, the Kutigal Malayaligal Undirna, Bussina, Totadutas Podanam Narniku in Nulada, Rajukumar Darani carrying a paranitula, and Danam Kidmai Bandapata, Lepikin Varangal. Prashasta, cinema, mimicry, taram, chalachetra taram, TV taram, I told Raja Sahibinde, Marimakal. In the Varanjala, Alvarade, Sahaduri, Sonda Mahal, the Niana, Sumaya, Isumaya, Ipol, Ukraine, Lana, Ukraine, the Avare, Bessel, Urivalia, Sangamai, Malayali, Vithyartigal, Romanian other Thilek, Romania other Thilek, Poguna the Nide, Odisail in the Poguna the Nide, our best in the Totu Poragilana is Bordanum, a missile, the Neshalla, Karaman, another, Avade another Sportanum died. Taranari Rikana, Ibalia Sangam, Malayali with the article, Pagi Mundu Matram, Rekshavata, Arade Q, Prathana, Alaya Varada Pagim, I Rekshavata, Sumaya the Nyani Kiringal, and Namalaya reach other Bakshay, Nurbagi Vashal, Avripo, Pobun in the Varana Customs Officer, Romanian Adirthile, Pobun Customs Office in Ulila and Ulada, you put out an erem with the very polar on the Tilla, Etara Manigadi, out an erem on the Suri Prakashan Kitan, Ipa Vadare Avasarana, Avriva to phone in Benda Namaka Kitanilla, in the Purache, Rendara Manikana, Inikin. Sandesham, Ikaringal and Nia reach them, Blitchu Paragi in Jeda, Asameth, Valare Avashana, and a 8 kilometer. Rajumar Matuna, Manuichi and Drishingal, either Valare, Kalavastavade, Valare minus 4 degree Okiana, Inle Paranir, another 5 degree, Pogunu, and Nokaparinu, Kalavasta Bangra, Villanaitan, Tudarigiani, Drishingal, Nuka, Victor Maugim, Chainupum, Iparni the Polatane, Bombus Portna Trida, Patila, and Nula, the Valley of Hagimana, Namada Kutical, Namanerte, and a Parnir, Dui Karamargam. Adrti Eleka, Etuga and Nulada, Etrotolam, Shamagramai, Dautimana, Yudatinidale in Nulada. Adinuru, Alangal Paksha, the Neru Gauradaram, Etrotolam, Namal Panguacha, Shingayude, or Prathanim, Ketrotolam, Victor Makuna, Gudian, Yuru Sampo. തീർച്ചയായും അതായത് ഈ ബസ് യാത്ര ഇത്രയും വലിയൊരു റിസ്ക് ഉള്ള സ്വന്തം റിസ്കിൽ ബസ്സിൽ യാത്ര ചെയ്ത് ഈ അതിർത്തിയിലേക്ക് എത്തുമ്പോൾ എത്തുന്നതിനിടയിലാണ് ഒഡീസയിൽ വെച്ച് തന്നെ ആ സംഭവം ഉണ്ടായി സ്ഫോടനത്തിന്റെ സംഭവം ഉണ്ടാകുന്നത് അത് കഴിഞ്ഞ് അതിർത്തിയുടെ 7 കിലോമീറ്ററിന് ഇപ്പുറം വെച്ച് ബസ് യാത്ര അവസാനിപ്പിച്ചു പിന്നീട് 7 കിലോമീറ്ററോളം ഇവരെ കയ്യിലുണ്ടായിരുന്ന ലഗേജും മറ്റുമായി ഈ ഭയന്ന് വിറച്ചാണ് ഈ ബസ്സിൽ യാത്ര ചെയ്തു വന്ന ഈ വിദ്യാർത്ഥികൾ പിന്നീട് കാൽനടയായിട്ടാണ് ഈ റൊമാനിയൻ അതിർത്തിയിലെ പോബുൻ കസ്റ്റംസ് ഓഫീസിന് എത്തിയത് എത്തുമ്പോഴാണ് അതിനേക്കാളും വലിയ ഭീകരത അവിടെ കഴിഞ്ഞ 3-4 ദിവസമായി ആയിരക്കണക്കിന് ഇന്ത്യക്കാർ അതുപോലെ മറ്റു രാജ്യത്തുള്ളവരൊക്കെ അഭയാർത്ഥികൾ പലായനം ചെയ്ത് വന്നവരായി അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുകയാണ് അതിനുള്ളിൽ ഒരു മണ്ണുനുള്ളിയിടാൻ സ്ഥലമില്ലാത്ത വിധം അവിടെ കൺജസ്റ്റഡ് ആണെന്ന് ആ സുമയ തന്നെ ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെ 2 മണിക്ക് എന്നോട് സംസാരിച്ചപ്പോൾ ഫോണിൽ പറഞ്ഞിരുന്നു We need a poll phone with the communication kit in the attendant problem. I reckon, Muribakshe, mobile phone in the charge, the Tirna Dakam, in the Ilum, in the Pola Gavile, Naram Brathan Session, our Vituari Bulik in the Samet, I reckon, Muribakshe, mobile phone in charge in the Equipa, the Sandy Parigarikan, Avish Tirola Cordial, Matra Mani Verelapo, where we can shield each other. Pudia and Pongalan, the Malasamacha, Pudia, Vithyar, the Mare, Malayali, Vithyar, the Ukraine, then the Avery Saga Siga, the Tira, the Enda, the Woody, E. Uru Kalakatel, our Padichu, Gadu, Nolam, Namka. അഭിമാനിക്കാവുന്നതാണ് അതേസമയം ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒഡീസയിലും കിർക്കീവിലും കീവിലും ഒക്കെ നിരവധി വിദ്യാർത്ഥികൾ ബംഗറിൽ ദിവസങ്ങളോളം കഴിയുന്ന ഒരു അവസ്ഥയുണ്ട് അവരും ഇന്നലെ രാത്രി ബന്ധപ്പെട്ടിരുന്നു തീരെ സഹിക്കാൻ കഴിയാത്ത വിധം തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് വെള്ളത്തിന്റെ കുറവ് ക്ഷാമം ഉണ്ടെന്ന് അവർ ആവർത്തിച്ചു പറയുന്നു ഇടയ്ക്ക് മാത്രമാണ് അവിടെ ഏജന്റുമാർ വിസ നൽകിയ ഏജന്റുമാർ തന്നെ ഇവർക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചത് ഇപ്പോൾ അവർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവിടെ എത്തിച്ചേരാൻ കഴിയില്ല എന്ന നിസ്സഹായാവസ്ഥ അവർ അറിയിച്ചതിൽ തുടർന്ന് വിദ്യാർത്ഥികൾ കൂടുതൽ ആശങ്കയിലാണ് പുറത്തിറങ്ങിയാൽ മാത്രമേ ഭക്ഷണം വാങ്ങിക്കാൻ പറ്റൂ ഉക്രൈനികളാണ് ചിലപ്പോഴെങ്കിലും സഹായിക്കുന്നത് ഇപ്പോൾ അവരുടെ കയ്യിലും ഇതിന്റെ ഭക്ഷ്യക്ഷാമം രൂക്ഷമാണ് കടകൾ തുറക്കുന്നില്ല ഏത് സമയത്തും ഷെല്ലാക്രമണം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് കർഫ്യൂവിന്റെ സമയം വീണ്ടും വീണ്ടും കൂട്ടുകയും ഒപ്പം തന്നെ പുറത്തിറങ്ങരുതെന്നുള്ള നിർദ്ദേശം അഥവാ പുറത്തിറങ്ങാൻ ഒരു തുനിഞ്ഞാൽ തന്നെ അലാറം കേട്ടു തുടങ്ങും
വീണ്ടും ഇവിടെ മെട്രോ സ്റ്റേഷനിലേക്കും അതുപോലെ തന്നെ അവർ താമസിക്കുന്ന ഹോസ്റ്റലുകളിലെ ബങ്കറിനുള്ളിലേക്കും അവർ സഞ്ചരിക്കുന്ന ഒരു കാഴ്ച. ബങ്കറിലെ കാഴ്ചകൾ നമ്മൾ ഇതിനോടകം വെച്ച് നമ്മൾ പ്രേക്ഷകരെ കൈരളി തന്നെ പലവട്ടം എത്തിച്ചതാണ്. വളരെ മോശമായ ഒരു സാഹചര്യം. അവിടെ ശ്വസിക്കാൻ അഥവാ ഏതെങ്കിലും തരത്തിൽ വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ടു പോയാൽ കുറ്റ കൂരിരുട്ടിൽ വേണം അവർ കഴിയേണ്ടുന്നത്. പിന്നെ ഈ പറഞ്ഞ ശൈത്യവും. ഒപ്പം തന്നെ രാജകുമാർ, അതെ, നിലവിലെ കുട്ടികൾ സേഫ് ആണോ? അതേസമയം തന്നെ നമ്മൾ ഇന്നലെയൊക്കെ സംസാരിച്ച ഏഞ്ചൽ ഉൾപ്പെടെയുള്ള കുട്ടികളുണ്ട്, യുക്രൈൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് വരെ പീഡനം ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഈ കുട്ടികളൊക്കെ ഇപ്പോഴും അതിർത്തിയിൽ തന്നെ തുടരുകയാണ്. ഇവരൊക്കെ ഇപ്പോഴത്തെ ഇവരുടെ ഒരു സ്റ്റാറ്റസ് എങ്ങനെയാണ്? ഏഞ്ചലിനെയും ഫോണിൽ കിട്ടുന്നില്ല. ഏഞ്ചൽ എന്തായാലും ഇതിന്റെ ഈ ഇന്നലെ പോളണ്ടിലുള്ള അതിർത്തിയിൽ ഇന്ത്യൻ എംബസിയിൽ റിപ്പോർട്ട് അവിടുത്തെ ഇതിന്റെ ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളെ ആ ക്യാമ്പിൽ അവിടെ ഉള്ളവർ ഇതുപോലെ തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട്. അവിടെ പെൺകുട്ടികൾക്ക് ഏത് രാജ്യത്തിലാണെങ്കിലും പെൺകുട്ടികൾക്കാണ് ആദ്യ പരിഗണന ഇപ്പോൾ അതാത് അവരവരുടെ എംബസികൾ നൽകുന്നത്. അതനുസരിച്ച് മാത്രമേ വിസ അനുവദിക്കൂ എന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ ഞാൻ ഒടുവിൽ സംസാരിക്കുമ്പോൾ ക്യൂവിൽ നിൽക്കുകയാണ്, ഇപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കയ്യിൽ ലഗേജുകളുണ്ട്, നിലത്ത് വെക്കാൻ പോലും സ്ഥലമില്ല, ചിലപ്പോൾ ആരെങ്കിലും അത് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല ആശങ്കകളുടെ നടുവിലായിരുന്നു ഇന്നലെ ഈ നമ്മുടെ ഈ പറഞ്ഞ ഏഞ്ചൽ ഉൾപ്പെടെയുള്ള ഏഞ്ചൽ യേശുദാസ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ പരിതാപകരമായ അവസ്ഥ. മണിക്കൂർ ഇരിക്കാൻ സ്ഥലമില്ല, പുറത്താണ് നിൽക്കുന്നത്. അവിടെ നേരത്തെ ഇപ്പോൾ ഈ ആക്ഷ സൂചിപ്പിച്ചതുപോലെ നല്ല മഞ്ഞുവീഴ്ചയും ഉണ്ട്. മഞ്ഞുവീഴ്ച ഇല്ലെങ്കിൽ തന്നെയും ഈ -6 ഡിഗ്രിയിലേക്ക് വരെ ഈ ഏഞ്ചൽ സഞ്ചരിച്ച വഴികളിലെല്ലാം -6 ലേക്ക് കാലാവസ്ഥ പോയിരുന്നു. അപ്പോൾ ആ നിലയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ശ്വസിക്കാൻ ശ്വാസം എടുക്കുന്നതിന് വരെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഏഞ്ചൽ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥിനികൾ അവരുടെ ദുരനുഭവങ്ങൾ അവരുടെ യാത്രകൾ നമ്മളോട് പങ്കുവെച്ചപ്പോൾ സൂചിപ്പിച്ചിരുന്നു.